റോസ് കുക്ക് ബുക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. എന്നാൽ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമായിട്ട് ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് 1 teaspoon ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 teaspoon ലെമൺ ജ്യൂസ്, 1/2 teaspoon കുരുമുളക് പൊടി, 1/2 teaspoon ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കുക. ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് തേച്ചെടുക്കണം. ഇനി അത് 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുക. അതിൽ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു 1/2 ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഇത് ഏത് ഫിഷായാലും കുഴപ്പമില്ല. അത് ആവോലി ഇതേപോലെ മുള്ളി അധികം മുള്ളില്ലാത്ത ഏത് ഫിഷായാലും കുഴപ്പമില്ല. ഞാനിവിടെ റെഡ് വെല്ലിയാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് തിരിച്ചിട്ടെടുക്കാം. രണ്ട് സൈഡ് 1/2 കുക്കാക്കി എടുക്കണം. ഇനി അതിലേക്ക് 1/2 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ട് സൈഡിലും നന്നായിട്ട് ഒഴിച്ചെടുക്കണം. ഇനി ഇത് കിടന്നൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കണം. രണ്ട് സൈഡും ഒന്ന് തിരിച്ചിട്ടെടുത്ത് രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാള നൈസായിട്ട് അരിഞ്ഞതിട്ടെടുക്കാം. 1/2 carrot ഇട്ട് കൊടുക്കാം, ചെറുതായിട്ട് അരിഞ്ഞത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. ഇനി ഈ എണ്ണയിലേക്ക് 2 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റാം. 1/5 പച്ചമുളക് ചതച്ചതിട്ട് കൊടുക്കാം. 1 teaspoon പെരിഞ്ജീരകം, 1 teaspoon മല്ലിപ്പൊടി, 1/2 teaspoon മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 teaspoon കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില പുതിന ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് 1/5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യണം. ഇനി ചോറ് വെക്കാൻ 1 പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൽ 1 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 1 പട്ട, 1/6 ഗ്രാമ്പു, 6 ഏലക്ക, 1 ബേലീഫ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. മല്ലിയില പുതിന ഇട്ട് കൊടുക്കാം. ലെമൺ ജ്യൂസ് ഒഴിച്ചെടുക്കാം. കുറച്ച് ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുക്കാം. ഞാൻ കൈമാ റൈസാണ് ഇട്ട് വെക്കണേ. 4 കപ്പ് അരിക്ക് 6 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു 75% കുക്കാവണം കേട്ടോ. കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ റൈസിലേക്ക് 1/2 മസാല ഇട്ട് കൊടുക്കാം. ഫിഷ് വെച്ച് കൊടുക്കാം. കുറച്ച് മല്ലിയില പുതിന ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള മസാല ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 1/15 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ, ലോ ഫ്ലെയിമിൽ. ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ബിരിയാണിയാണ്.
ഫിഷ് മാറ്റാം. ഇനി റൈസ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സെർവ് ചെയ്യാം. തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കുന്നുണ്ട്. ഇത് സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.